الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين. إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق، من شر ما خلق، ومن شر غاسق إذا وقب، ومن شر النفاثات في العقد، ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس من الجنة والناس. الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم على رسولك سيدنا ومولانا محمد. اللهم اغسل وبلغ ثواب ما قرأناه من القرآن العظيم، وما صليناه، وما سلمناه، وما تصدقناه بعد القبول منا إلى حضرته نبينا وشفينا ومرشدنا ومنجينا وجدنا مصطفى محمد صلى الله عليه وسلم. اللهم آته الوصيلة والفضيلة والدرجة العالية الشريفة، وابعثه مكاما محمودا الذي وعدته. اللهم ارزقنا وآباءنا وأمهاتنا ومشايخنا وأساتيدنا ومن معنا ومن أوصانا بالدعاء وبلغه رأفة وشفقة وقرابة بنا في الدنيا زيارة وفي الآخرة شفاعة وفي المنام رؤيته يا رب العالمين. وإلى حضرات آله وأهل بيته ويترته إلى يوم الدين. وإلى حضرات السادات البدريين واللهديين وبقية شهداء كل مجمعين. وإلى حضرات خلفاء الراشدين المهديين والأئمة الأربعة المجتهدين والمصنفين الصالحين والقراء والشراء من أهل السنة والجماعة. وإلى حضرات سائر أولياء الله تعالى أينما كانوا من مشارق الأرض إلى مغاربها، صغير وكبير، ذكور وإناث، من جنين وإنسين يا أرحم الراحمين. خصوصا منهم إلى حضرات الأقطاب والأفراد والأغياث والأغتاد كلهم أجمعين. وإلى حضرة السيد الشيخ جمل الليل قدس الله تعالى سره العزيز. وإلى حضرة أبينا المرحوم قدس الله تعالى سره العزيز. اللهم وإلى حضرات سائر أهل بيت رسول الله صلى الله عليه وسلم. اللهم أولي درجاتهم في الجنة، اللهم أولي درجاتهم في الجنة، اللهم أولي درجاتهم في الجنة. اللهم بحقوقهم وبفضلهم وبكراماتهم افض علينا وعلى والدينا وعلى أساتيدنا وعلى من معنا وعلى من أوصانا بالدعاء من فيوضاتهم يا مفيض الفيوضات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم آتنا ما هو خير لنا واصرف
واعف عنا ما هو شر علينا آتنا ما أعطيت لعبادك الصالحين هب لنا ما وهبت لعبادك الصالحين اللهم زد في قلوبنا محبة حبيبك سيدنا مصطفى محمد صلى الله عليه وسلم ومحبة عبادك الصالحين اللهم بارك لنا في كل أمورنا وبارك لنا فيما نحن فيه وفيما توجهناه وفي أمرنا هذا كما باركت لعبادك الصالحين اللهم جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل اللهم فينا ولا معنا شقيا ولا مطرودا ولا محروما ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين صلى الله تعالى سبحان ربك رب العزة عما يصفون الحمد لله رب العالمين സ്നേഹം മരിക്കരുതേ നീതി മറയരുതേ ധർമ്മ മകലരുതേ നന്മവടിയരുതേ സ്നേഹം മരിക്കരുതേ നീതി മറയരുതേ മകളരുതേ നന്മവടിയരുതേ ഇത് ത്വാഹ റസൂലിൻ വാക്ക് ആ വാക്കിനടയോക്ക് അത് ലോകക്കാരെ കേൾക്ക് അതിലാണ് ശിപയോക്ക് ഇത് ത്വാഹ റസൂലിൻ വാക്ക് ആ വാക്കിനടയോക്ക് അത് ലോകക്കാരെ കേൾക്ക് അതിലാണ് ശിപയോക്ക് സ്നേഹം മരിക്കരുതേ നീതി മറയരുതേ ധർമ്മ മകലരുതേ നന്മ വെടിയരുതേ പുഞ്ചിരിയില ധർമ്മം ചൊല്ലി ലോകത്തിനേതാവേ തിങ്കളിൽ പ്രകാശമേകി നടുന്നു ജേതാവേ പുഞ്ചിരിയില ധർമ്മം ചൊല്ലി ലോകത്തിനേതാവേ തിങ്കളാൽ പ്രകാശമേകി നടക്കുന്നൊരു ജേതാവേ ഇരുവിമോചന പാടങ്ങൾ ചോരമടക്കും നീരിൽ തിളങ്ങും മനുഷ്യ മനസ്സിനെ ഇരിക്കുവാൻ വഴിയുണ്ട് നീതി മറയും സ്നേഹം നിറയും തിരുഹബീബിന്റെ വാക്കിന്റെ മൂർച്ചയുണ്ട് സ്നേഹം മരിക്കരുതേ നീതി മറയരുതേ ധർമ്മ മകലരുതേ നന്മവടിയരുതേ സ്നേഹം മരിക്കരുതേ നീതി മറയരുതേ ധർമ്മ മകലരുതേ നന്മവടിയരുതേ ഇത് ത്വാഹ റസൂലിൻ വാക്ക് ആ വാക്കിനടയോക്ക് അത് ലോകക്കാരെ കേൾക്ക് അതിലാണ് ശുഭയോക്ക് ഇത് ത്വാഹ റസൂലിൻ വാക്ക് ആ വാക്കിനടയോക്ക് അത് ലോകക്കാരെ കേൾക്ക് അതിലാണ് ശുഭയോക്ക് സ്നേഹം മരിക്കരുതേ നീതി മറയരുതേ ധർമ്മ
മകളരുതെ നന്മ വെളിയരുതെ സ്നേഹം മരിക്കരുതെ നീതി മറയരുതെ കർമ്മ മകളരുതെ നന്മ വെളിയരുതെ نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له ونشهد ان لا اله الا الله وحده لا شريك له ونشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون السلام عليكم ورحمه الله وبركاته غزوه البدر بدرങ്ങൾക്കുള്ള ചരിത്രകഥാ പ്രസംഗം ഇൻഷാ അല്ലാഹ് ഇന്നാലെ പറഞ്ഞു മുതലാണ് ഇന്ന് ഞങ്ങൾ കഥ പറയുന്നത് ഇനി ഒരഞ്ചാറ് ദിവസം കൊണ്ട് ബദർ തീർന്നാൽ ഇൻഷാഅല്ലാഹ് നമ്മൾക്ക് വേറെ പുതിയ കഥകളൊക്കെ പറയാം. അല്ലാഹു തആല പറയുവാനും കേൾക്കുവാനും തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുവേ നിന്റെ മഹലായ ഫളർ കൊണ്ട് ബദരിങ്ങളുടെ ഹക്ക് ജാഹ ബർക്കത്ത് കൊണ്ട് സ്വാലിഹിങ്ങൾക്കുള്ള മദ്ഹ് പാടാനും പറയാനുള്ള ആഫിയത്തും അതിനുള്ള ഇൽമും മെച്ചമായ ശബ്ദം ഞങ്ങൾക്ക് എല്ലാവർക്കും നീ നൽകണം അല്ലാഹ്. ആമീൻ ബിറഹ്മത്തിക യാ അർഹമർ റഹീമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്യരായ സ്വഹാബത്ത് ഇന്നാലെ തുബ്ബ എന്ന് പറയുന്ന മരുഭൂമിയിലേക്കെത്തി. അബൂ ജഹലും കൂട്ടുകാർ ബദറിലുണ്ട്, തുബ്ബാന്റെ അടുത്ത സ്റ്റോപ്പാണ് ബദർ. ബദറിൽ അവരുണ്ട് എന്ന് റസൂലുള്ളാഹ് അറിഞ്ഞിട്ടില്ല, ഇവിടെ അടുത്തുണ്ട് എന്ന് മാത്രമേ അറിയുള്ളൂ. അഥവാ റസൂലുള്ളാഹ് അറിയും, അറിഞ്ഞാൽ അത് നബി തങ്ങൾ സ്വഹാബത്തിനെ അറിയിച്ചിട്ടുമില്ല എന്നാണ് അതിന്റെ അർത്ഥം. ഏതാകട്ടെ, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിദ്ദീഖ് തങ്ങൾ ഇന്നാലെ തുബ്ബ മരുഭൂമിയിലോടുകൂടി ഒരു ഒട്ടകപ്പുറത്ത് പോവുകയും ഒരു സുഫിയാൻ ബിൻ ഹർബി എന്ന് പറയുന്നവരെ തന്നെ കണ്ട സംഭവങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള നിർദ്ദേശന പ്രകാരം ബഹുമാനപ്പെട്ട സുബൈർ സഅദ് ഹൈദർ റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു സഅദ് റളിയല്ലാഹു സുബൈർ റളിയല്ലാഹു മൂന്ന് സ്വഹാബികള് കുതിരപ്പുറത്ത് കയറി കുറെ ദൂരം ഇങ്ങനെ തുബ്ബ മരുഭൂമിയിൽ നോക്കുമ്പോൾ രണ്ട് ആൾക്കാരെ കാണുന്നു. അവരെ പിടിച്ചിട്ട് റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നു. അവിടെയാണ് ഇന്നാലെ ഞങ്ങൾ കഥ നിർത്തിയത്. അവിടുന്ന് തുടങ്ങല്ലേ. ഏതാകട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള നിർദ്ദേശപ്രകാരം സുമൈറും സഅദും പിൻ ഹൈദറും കൂടി ഉളർന്നങ്ങ് പോണാരോ തരീഖിൽ തോണിർ പോണിൽ കോരും രണ്ട് വാടുവരെ കണ്ട് പിടിത്താരോ സുമൈറും സഅദും പിൻ ഹൈദറും കൂടി ഉള്ളരങ്ങ് പോണാരോ തൊരീച്ചിൽ തോണിർ പോണൽ കോരും രണ്ട് വാടുവരെ കണ്ട് പിടിത്താരോ റളിയല്ലാഹു സഅദ് റളിയല്ലാഹു അലി റളിയല്ലാഹു മൂന്ന് ആൾക്കാർ കുതിരപ്പുറത്ത് കയറിട്ട് തന്നെ കുതിരയെ ഇങ്ങനെ വിറപ്പിച്ചു കൊണ്ടുപോകുമ്പോ കടലച്ചവക്കൾ കുതിര ഇങ്ങനെ വിറപ്പിച്ചു കൊണ്ടുപോകുമ്പോ രണ്ട് ആൾക്കാർ കയ്യില് രണ്ട് പാത്രവും പിടിച്ചിട്ട് ഇങ്ങനെ നടന്നു വരാ. ബഹുമാനപ്പെട്ട അലിയാർ പറഞ്ഞോ സഅദ് സുബൈർ അതാരാവർ ഇവർ ഓടി എവിടെ എത്തി? രണ്ടാളെയും പിടിച്ചു. ആരാ നിങ്ങൾ? ആര് നിങ്ങൾ? ഒരു പേടിച്ചിട്ടുമുണ്ടെന്നില്ല. എന്താ ബാസായിരുന്നല്ലേ? ആർല പിടിയാവൂല, മനസ്സിലായില്ല, ആരടാ നിങ്ങൾ? അപ്പൊ ഇവർ പറഞ്ഞു അബ്ബു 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 അല്ലേ, ഞാൻ ഇന്നാലെ ആ കഥ പറഞ്ഞിട്ടുണ്ട്. അബൂ ജഹലി എന്ന് മനസ്സിലായി. ഈ രണ്ട് ആൾക്കാരെയും പിടിച്ചിട്ട് സ്വഹാബത്തിന്റെ അടുത്തേക്ക് റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോ മുത്ത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുന്നത്ത് നിസ്കാരത്തിലായിരുന്നു. ബഹുമാനപ്പെട്ട സ്വഹാബത്തിന്റെ അടുത്തേക്ക് ഉടന്നു വന്നപ്പോ പിടിത്തി മടങ്ങി പിരിയുന്നതിൽ മുന്നേ ആരിക്കർ പാടുവർഗൾ മൂളികളാ
പിടിത്തെ മടങ്ങി മന്തടുത്ത കൊള്ളും തറ്റല്ലെടുക്കും കൊള്ളുകൾ ഇലയില്ല പിരിശന് പിസലം പിരിയുന്നത് മുന്നേ അരികൾ വരവരിൽ മുറികള ഒടുവിനുമയരണ്ടുടനെ കുറശികൾ വിടയിൽ ചെല്ല മുക്കു പന്തകള നവിനർപൊടി തോളർ ചെവിയൽ തരുത്തവർ തവിടമൊളിന്തവൻ ബഹുമാനപ്പെട്ട സ്വഹാബത്ത് ഈ രണ്ടാൾക്കാരെ പിടിച്ചു കൊണ്ടുവന്ന ഇവിടെ എത്തിയപ്പോ അവർ കിടുകിടാ വിറക്കുന്നു. ബഹുമാനപ്പെട്ട സ്വഹാബത്ത് അടിക്കാൻ സ്വഹാബികളും അങ്ങനെ പൊന്തന്മാരെ കയ്യുയർത്തിരിക്ക സ്വഹാബത്ത് അങ്ങനെ ഉണ്ടല്ലോ തയ്ക്കുമ്പോ ആ പോയിട്ട് തയ്ക്കാളുന്നല്ല കുറച്ച് ഓകിട്ടുള്ള തയ്ക്കോളൂ കാരണം അങ്ങനെ കിട്ടുന്നില്ല മീക്കോളുമില്ല ചില സ്വഹാബത്ത് തലക്ക് കുട്ടിയിടാൻ പോയി അപ്പോഴാണ് റസൂലുള്ളാഹി തങ്ങൾ അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി സ്വഹാബാ സ്വഹാബത്തൂരമായി റസൂലുള്ളാഹി തങ്ങൾ അടുത്തേക്ക് പോയി ചോദിച്ചു മക്കളെ ഞാൻ ചോദിച്ചതിന് കൃത്യമായി നിങ്ങൾ മറുപടി പറഞ്ഞാൽ നിങ്ങൾ കൃത്യമായി ഞാൻ വിടാം. ഞാൻ ശാന്തിയുടെ സമാധാനത്തിന്റെ ഉടമയാണ്. നബീനെ കാണുമ്പോൾ ഇവർക്കുള്ള പേടിയെല്ലാം പോയി. അത് ഏത് ശത്രുവിനിക്കാണെങ്കിലും റസൂലുള്ളാഹിന്റെ മുഖം കാണുമ്പോൾ ഉള്ള പേടിയെല്ലാം പോകും. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു മക്കളെ നിങ്ങൾ ആരാ? അവർ പറഞ്ഞു നബിയെ ഞങ്ങൾ അബൂജഹലിന്റെ കൂട്ടുകാരാ. അബൂജഹലിന്റെ കൂട്ടത്തിൽ നിങ്ങൾ ആരാ? ഞങ്ങൾ ബടുവന്മാരാ. ഓ ബടുവന്മാർ. അബൂജഹലിലെ ആൾക്കാർക്ക് ചോറുണ്ടാക്കി കൊടുക്കാൻ, പത്തിലുണ്ടാക്കി കൊടുക്കാൻ, കറി ഉണ്ടാക്കി കൊടുക്കാൻ അവരെല്ലാം തിന്നിട്ട് വേസ്റ്റ് പോയി ഞങ്ങൾ ഓറ് തിന്നു. അങ്ങനെ നബി ഞങ്ങളെല്ലാം വേസ്റ്റുകളെല്ലാം തിന്നിട്ട് അവസാനം കുടിക്കാൻ വെള്ളമില്ല. അവിടെ ബദറിലാണ് അബൂജഹലിലെ ആൾക്കാരുള്ളത്. ബദറിലുണ്ടല്ലേ അത്, ആ കിണറ്റിന്റെ ചുറ്റുഭാഗം അവരുണ്ട്. അങ്ങനെ നമുക്ക് വെള്ളമില്ലാമെന്ന് കരുതിട്ട് പാത്രവും പിടിച്ചിട്ട് ഇങ്ങനെ വെള്ളമെടെങ്കിലുണ്ടോ, വെള്ളമുണ്ടോ, കുഴിയുണ്ടോ എന്ന് തേടി വരുമ്പോ നബിയെ ഈ മൂന്ന് ജോയികൾ നമ്മളെ പിടിച്ചു നബിയെ ഓ പിടിച്ചിട്ട് നമ്മളെ നിങ്ങളടുത്ത് കൊണ്ടുവന്ന നബിയെ ഞങ്ങൾ വെറു ബടുവന്മാരാണ്. അപ്പൊ റസൂലുള്ള ചൊരിച്ചാവട്ടെ മക്കളെ. അപ്പൊ അബൂജഹലിന്റെ കൂട്ടത്തിലുള്ള ബടുവന്മാർ നിങ്ങൾ. അബൂജഹലിന്റെ കൂട്ടുകാർ ബദറിലേക്ക് എത്തിയിട്ടുണ്ട്. അബൂജഹലിന്റെ കൂട്ടത്തിൽ എത്ര ആളുണ്ട്? അവർ പറഞ്ഞു റസൂലെ ഞങ്ങൾ ബാക്ക് നടക്കുന്നവരെ ഒരെ കണക്കെടുക്കുന്ന ആളല്ല. ഒരെ മുന്നിൽ പോയാൽ അടിവെക്കും. ഞങ്ങൾ ചരട്ടിൽ കഞ്ഞു കുടിക്കുന്നവറ ഒരു പാത്രത്തില്ല. നമ്മള് പാവങ്ങളല്ലേ, കണക്ക് നമ്മുടെ കയ്യിലില്ല. റസൂലുള്ള ചോദിച്ചു അരശർ നബി ചോദ്യം ഒരു യൗമിതി ലുങ്കൾ അറുക്കും നെടുകൾ എണ്ണം ഉറക്കണ്ടാം അശറ ഒരു ദിനം ദിശ ആ തല നല്ല കടിത വയറുകൾ അറുത്തുണ്ടാം. നബി തങ്ങൾ ചോദിച്ചു എന്നാൽ ഒരു ദിവസം നിങ്ങൾ എത്ര വട്ടകം അറുത്തു അറുക്കുന്നു? ഇത് കേട്ടപ്പോൾ പറഞ്ഞു സുബൈക്ക് നാഷ്ടത്തിന് മുമ്പോ ജാവു കടക്കുമ്പോ പത്ത് വട്ടകം, ജാവു പത്തറുത്തങ്ങ് സുബൈക്ക് ഒമ്പത്, സുബൈക്ക് പത്തറുത്തങ്ങ് രാത്രി ഒമ്പത്. റസൂലുള്ള പറഞ്ഞ് നൂറാൾക്ക് ഒരു വട്ടകം മതി. എന്നാൽ ഒമ്പത് അറുത്തിട്ടുണ്ടെങ്കിൽ ഒമ്പത് നൂറാള്, പത്തറുത്തിട്ടുണ്ടെങ്കിൽ ആയിരം. ഏതാകട്ടെ അബൂജഹലിലെ ആൾക്കാർ ആയിരത്തിലധികമില്ല, ഒമ്പതിനേക്കാൾ കുറവില്ല, തൊള്ള ഒമ്പത് നൂറ്റി അമ്പത്. റസൂലുള്ള പറഞ്ഞ കണക്ക് കൃത്യമാണ്. എന്നിട്ട് നബി തങ്ങൾ അവരോട് ചോദിച്ചു അല്ല മക്കളെ നിങ്ങളോട് എന്നൊരു കാര്യം ഞാൻ ചോദിക്കാം, അബൂജഹലിന്റെ കൂട്ടത്തിൽ ആരെല്ലാം ഉണ്ട് തങ്ങളെ? ആ സമയത്തിലാണ് ആ വന്ന ആൾക്കാർ പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു അല്ല മക്കൾ അബൂജഹലിന്റെ കൂട്ടത്തിൽ ആരെല്ലാം ഉണ്ട് അതൊന്നും നിങ്ങൾ പറയുമോ?
അപ്പൊ അവർ പറഞ്ഞ നബിയെ എണ്ടു നബിയുള്ള ബിണ്ടു ദിഹാമിന്ന് മക്കയിൽ നിന്ന് വന്നവർ ആരെല്ലാം ഉണ്ട്? അവർ പറഞ്ഞു കണ്ടൻ ജാഹൽ അതുപോലെ അബുജാഹലിന്റെ മുന്നിൽ തനി തനി വാണറേന്ന് വിളിച്ചു, വാണറേന്ന് അല്ലെങ്കിൽ മംഗോ നടത്തോ കണ്ണെടുത്തിട്ട് വാണറ സംഘന്നില്ലേ, കൈ ഉയർത്തിട്ട് പറഞ്ഞു പറയാണ്ട് നബിയെ. പിന്നാരുണ്ട്? കുണ്ടൻ ഉമൈറുണ്ട്, ആ കുള്ളനായ ഉമൈറുണ്ട്. ആ കിബൂറിൽ നടക്കുന്ന കിബൂറിന്റെ കുറിച്ച് റസൂൽ പറഞ്ഞ അങ്ങനെ അറിയോ? ഇവിടെ മുൻകുട്ടി ഇതിൽ പറയുന്നത് നെഞ്ചിന്റെ രണ്ട് കുബി എടുത്തിട്ട് വേഷ്ടി താലിട്ട് വലിച്ച് ഇങ്ങനെ നടക്കുന്ന ആൾക്കാരാണ് വൈഫർ നടത്താം. ഇതിന്റെ ആരാണ് പേട്? കിബൂറനായ ജാബുറുണ്ട്, തൊണ്ടനായ ഉത്തുബത്തുണ്ട്, മറ്റേ ഭാഗത്തുണ്ട്, ഈ ഭൂത്തുണ്ട്, എസ്റ്റഡി ഭൂത്തുണ്ട്, സർവ്വം ഉണ്ട് നബിയെ. പിന്നെ അങ്ങനത്തത് കൊറേ അള്ളര ചില്ലറ പേരില്ലാത്തത് കണക്കിലില്ലാത്തത് കൊറേ ഉണ്ട്. ഇത് കേട്ടപ്പോ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു നിങ്ങൾ എന്താക്കുന്നു, നിങ്ങൾ പോയിക്കോ. അവർ പറഞ്ഞു ഞങ്ങൾ അബൂജാഹലിന്റെ അടുത്തേക്ക് പോകുന്നില്ല, കാരണം പോയെങ്കിൽ ഞങ്ങൾ തിരിച്ചു പോക്കലുണ്ടാവില്ല, ഞങ്ങൾ നേരെ ഈ ഭാഗത്തിലോടുകൂടെ മക്കത്തിലേക്ക് പോകാന്ന് പറഞ്ഞ് ആ രണ്ട് പടുവന്മാർ പിരിഞ്ഞതിന് ശേഷമാണ് റസൂലുള്ളാഹി തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ 950 ആളുണ്ട്, അബൂജാഹലുണ്ട്, ഞങ്ങൾ ഉദ്ദേശിച്ച എല്ലാ സർവത്തര വിഡ്ഢികളും അതിലുണ്ട്, വീരന്മാരുണ്ട്, അവർ അടുത്ത് ആയതുകൊണ്ട് ഞമ്മൾക്ക് ബദറിലേക്ക് പോകാം സ്വഹാബത്ത് എന്ന് പറഞ്ഞിട്ട് അവർ ഫലൽ സമയമ ീശ സമയമിനത്താരത്ത് അതുപ്പ എന്ന് പറയുന്ന മരുഭൂമിയിൽ നിന്നവരെ നടന്നു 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 അമർ ഫലൽ പെറ്റ റമദാൻ 17 അരിമ കിളം വെള്ളി ഇറവിൽ ഇശ സമയമിലത്താനത്തെത്തി അടിത്തറ ഹൈമ. പരിശുദ്ധമാകപ്പെട്ട റമദാൻ മാസത്തിന്റെ വെള്ളിയാഴ്ച ആയിരുന്നു അന്ന്. വെള്ളിയാഴ്ച ഇശാന്റെ സമയത്ത് രാത്രി നബിയും സ്വഹാബത്ത് അതാ ബദറിലേക്ക് എത്തപ്പെടുന്നു. നബിയും സ്വഹാബത്ത് ബദറിലെ ഒരു ഉയരമുള്ള സ്ഥലത്തേക്കാണ്. അബൂജാഹലും കൂട്ടുകാർ ഇവിടെ താഴെയാണ് ഉള്ളത്. നബിനെയും സ്വഹാബത്തിനെ കണ്ടപ്പോ അബൂജാഹലിലെ കൂട്ടുകാർ കളിയാകാൻ തുടങ്ങി. അബൂജാഹൽ പറഞ്ഞു മുട്ടറ, അപ്പൊ ജോറായിട്ട് മുട്ടാൻ തുടങ്ങി. ഇത് കേട്ടപ്പോ മദീനത്തിന്റെ സ്വഹാബത്തിന് അബൂജാഹലിന്റെ സ്വഭാവം അറിയാല. മക്കാർക്കറിയാം ഈ 305 അധികം ഉള്ളത് മദീനക്കാരാണ്. മക്കാരായ സ്വഹാബത്ത് ബഹുമാനപ്പെട്ട അലിയെ ഹംസത്ത് ഇങ്ങനെ തുടങ്ങിയ സ്വഹാബികളാണ്. അവർക്ക് അബൂജാഹലിനെ കുറിച്ച് അറിയാം. ഈ മദീനക്കാർക്ക് വേണ്ടി ഈ തുള്ളലും ലായ്ക്കലും ഈ ബേത്താളം തുള്ളുമ്പോഴല്ല ഇത്തരം മുടിയും ഇട്ടിട്ട് ഭയങ്കരത്തെ തുള്ളിച്ചാടുമ്പോഴാണ് ബഹുമാനപ്പെട്ട മദീനക്കാരായ സ്വഹാബത്തിന്റെ മനസ്സിൽ ചെറിയൊരു പേടി വന്നു. ആ സമയത്തിലാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു സ്വഹാബത്തിന് ചെറിയ പേടിയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തന്റെ ഷറഫാകപ്പെട്ട കൈ ഇങ്ങനെ കാണിച്ചിട്ട് പറഞ്ഞത് ഹാനി വൃത്തിയുമേ ആരാമത്തോളിയോനി സത്യമാകെ ഒറ്റവരാതെ ഇത്തരമാകളെ ഹാനി വൃത്തിയുമേ ഹാനി വൃത്തിയുമേ ഇങ്ങനെ കൈ കാണിച്ചിട്ട് പറഞ്ഞ സ്വഹാബത്തെ അതാ അവിടെ ഉത്തുബത്ത് ചത്തി വീഴും, അവിടെ അബൂജാഹിൽ ചത്തി വീഴും, അവിടെ ഷൈബത്ത് വീഴും, അസ്വദ് വീഴും, വടി വീഴും. അവിടെ അവർ റസൂലുള്ള പറഞ്ഞു അവന്റെ തല അടപ്പ് വീടെ പോയി എന്ന് റസൂലുള്ള ഇങ്ങനെ കൈ കാണിച്ചു കൊടുക്ക.
ആ കൈ കാണിച്ചു കൊടുക്കുമ്പോഴാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ചെറിയവരെ സ്വഹാബി റസൂലുള്ളാഹി ഇങ്ങനെ കൈ കാണിക്കുമ്പോൾ ശരിക്കും നോക്കി വെച്ച് അവിടെ അബൂ ജാഹിൽ വീഴും ശരിക്കും നോക്കി വെക്കുന്നു ഇബ്നു മസ്ഊദ് അതവിടെ ഇരിക്കട്ടെ റസൂലുള്ളാഹി തങ്ങളുടെ സ്വഹാബത്തിനോട് പറഞ്ഞു ഇശാ നിസ്കരിക്കാം ബഹുമാനപ്പെട്ട സ്വഹാബത്ത് എല്ലാവരും ഇശാ നിസ്കരിച്ച് റാഹത്തായി കിടന്നുറങ്ങി സുബഹിന്റെ സമയമായി റസൂലുള്ളാഹി പറഞ്ഞു എല്ലാവരും എണീക്ക് നിസ്കരിക്കേ പക്ഷേ സ്വഹാബികൾ പറഞ്ഞു യാ റസൂലുള്ളാഹ് ഞങ്ങൾക്ക് സുബഹ് നിസ്കരിക്കാൻ പറ്റൂല നബിയെ കാരണം ആനബിൽ പിനെ റാവി ചെപ്പിട അന്താലൈലദിലേ സ്വഹബ അടങ്ങൽ ശയണമേ തടികൾ തളർന്നിടണമേ തളർന്നിടണമേ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്ത് പറഞ്ഞു യാ റസൂലുള്ളാ ഞങ്ങൾക്ക് നിസ്കരിക്കാൻ സാധ്യമില്ല നബിയെ കാരണം ഞങ്ങൾ നോമ്പ് പിടിച്ച് തളർന്നവരാണ് ശരീരമാകിയ ക്ഷീണമായിരിക്കുന്നു ആയതുകൊണ്ട് രാത്രി ഞങ്ങൾ എല്ലാവരും കിടന്നുറങ്ങിയപ്പോ മൊത്തം സ്വഹാബികൾക്ക് ഉറക്കിൽ ശകലനമായിട്ടുണ്ട് മനിയെ പുറപ്പെട്ടിട്ടുണ്ട് കുളി നിർബന്ധമായിട്ടുണ്ട് ആയതുകൊണ്ട് നബിയെ ഞങ്ങൾക്ക് കുളിക്കാൻ വേണ്ടി വെള്ളമില്ല നബിയെ ഉളു ചെയ്യാൻ വേണ്ടി വെള്ളമില്ല നബിയെ ഞങ്ങൾ എങ്ങനെ കുളിക്കും ഈ പതിറിൽ ഒരു കുന്നിന്റെ മുകളിലാണ് നമ്മളുള്ളത് നമ്മൾക്ക് ഇവിടെ നിന്ന് വെള്ളം ആ വെള്ളമൊക്കെ അബൂജഹലിന്റെ കയ്യിലല്ലേ കിണറുള്ളത് ഇത് കേട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ സ്വഹാബത്ത് നിങ്ങൾക്ക് ഞാൻ വെള്ളം തരാം എന്ന് പറഞ്ഞ് നബി തങ്ങൾ ആ സുബഹിന്റെ സമയത്ത് വെള്ളിയാഴ്ച ആ സുബഹയോടടുത്ത സമയത്തില് ബദറിന്റെ പോർക്കളത്തിൽ വെച്ചിട്ട് ആ കുന്നിന്റെ മുകളിൽ വെച്ചിട്ട് രണ്ട് കരങ്ങൾ ഉയർത്തിട്ട് അല്ലാഹുവോട് പറഞ്ഞു അല്ലാ എന്റെ സ്വഹാബത്തിന് നീ മടനേ തരണേ അല്ലാ റസൂലുള്ളാഹി തങ്ങൾ പ്രാർത്ഥിച്ചിട്ട് തന്റെ കൈയിങ്ങട്ട തായോട് ഇടലോട് കൂടെ ലോകത്തിൽ നിന്ന് അതാ ഇടികൾ മുട്ടാൻ വേണ്ടി തുടങ്ങി മിന്നുകൾ എറിയാൻ തുടങ്ങി ചൂടുള്ള മറുഭൂമിയിൽ തണുത്ത കാറ്റ് ഇങ്ങനെ അടിച്ച് വിശാൻ വേണ്ടി തുടങ്ങി ബഹുമാനപ്പെട്ട സ്വഹാബത്ത് സന്തോഷത്തോടു കൂടെ മേലോട്ട് നോക്കുമ്പോഴേക്കാണ് ാഹുലമാസങ്ങള് രണ്ട് കരം ഉയർത്തിട്ട് അള്ളാഹുവിനോട് ഇങ്ങനെ ദുആ ചെയ്യലോട് കൂടെയാണ് ലോകത്തിൽ നിന്ന് റഹ്മത്താകട്ട മഴ അതാ തായോട്ടിറങ്ങി വരുന്നു പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള മുഅ്ജിസാത്താണ് ഇത് റസൂലുള്ളാഹിന്റെ മുഅ്ജിസാത്ത് ഇങ്ങനെ ഒരുപാട് മുഅ്ജിസാത്ത് ഇൻഷാ അല്ലാഹ് നാളെ നിന്നെ ബദ്ർ പറയുമ്പോ നിങ്ങൾ കേൾക്കാത്ത ചില വിഷയങ്ങളൊക്കെ റസൂലുള്ളാഹിനെ കുറിച്ച് നമ്മൾക്ക് പറയാം അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ ഇത് പെറുക്കത്തുള്ള ഒരു പരിപാടിയാണ് വലിയ ഒരു ഇസ്ലാമിക സ്ഥാപനയുടെ കീഴിലാണ് നടത്തപ്പെടുന്നത് ഇതിന്റെ നേതാക്കന്മാരൊക്കെ ബഹുമാനപ്പെട്ട തങ്ങന്മാരാകുന്നു ബഹുമാനപ്പെട്ട തങ്ങന്മാർ അല്ലാഹു സുബ്ഹാനഹു തആല അഹ്ലു ബൈത്തിന്റെ ഹക്ക് കൊണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ വിജയത്തിലാക്കി തരുമാറാകട്ടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള പ്രിയപ്പെട്ട മകളായ ഫാത്തിമ ബീബിന്റെ പ്രിയപ്പെട്ട മക്കൾക്കല്ലേ തങ്ങളമ്മാർ എന്ന് ഇവിടെ പറയുന്നത് ബഹുമാനപ്പെട്ട ആയിഷ ബീബി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരു അവസരം ചോദിച്ചു യാ റസൂലുള്ളാഹ് നിങ്ങൾ എല്ലാ മക്കളെ ചുംബിക്കുന്നത് പോലെ അല്ലല്ലോ നബിയെ ഫാത്തിമ ബീബിനെ ചുംബിക്കുന്നത് നബി തങ്ങൾ എല്ലാ മക്കളെയും ചുംബിക്കും ഫാത്തിമ ബീബിനെ ചെറുപ്പത്തിൽ ഇങ്ങനെ ചുംബിക്കുമ്പോ റസൂലുള്ളാഹിന്റെ ചുണ്ട് ബഹുമാനപ്പെട്ട ഫാത്തിമ എന്ന് പറയുന്ന കുഞ്ഞുമോളെ ചുണ്ടിലേക്ക് വെക്കുമ്പോ ഈ നാവ് റസൂലുള്ളാഹ് ഫാത്തിമ ബീബിന്റെ ചിറിയിലേക്ക് ഇങ്ങനെ വെക്കും ഇത് മക്കൾ മറ്റുള്ള മക്കളെ റസൂലുള്ളാഹ് അങ്ങനെ ചുംബിക്കലില്ല ഇങ്ങനെ ചെറുക്ക് നാവ് വെച്ച് ചുംബിക്കും ഇതൊരു അവസരം ഇങ്ങനെ റസൂൽ എന്ന് പറയുമ്പോ ആയിഷ ബീബി ചോദിച്ച അത് എന്തിനാണ് നബിയെ ആ സമയത്തിൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു ആയിഷ ഞാന് മിഹ്റാജ് പോയി
മിഅ്റാജ് പോയ സമയത്തില് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാമിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. സ്വർഗത്തിൽ നിന്ന് കുറെ കായ്കൾ എനിക്ക് തിന്നാൻ തന്നു. ഞാൻ അടുത്തിന്ന് തിന്നിട്ട് അന്ന് രാത്രി തന്നെ ഞാൻ വന്നു. ബഹുമാനപ്പെട്ട ഖദീജ ബീബിയുമായി ഞാൻ ബന്ധപ്പെട്ടു. അതിൽ ഉണ്ടായ കുഞ്ഞിയാണ് ഫാത്തിമ. സ്വർഗത്തിന്റെ ആ മധുരമുള്ള പഴം ബഹുമാനപ്പെട്ടതായ ഖദീജ ബീബിയിലേക്ക് നീങ്ങി, അത് ഇപ്പൊ ഫാത്തിമയിലേക്ക് നീങ്ങിയിരിക്കുന്നു. ഞാനിങ്ങനെ ചുംബിക്കുമ്പോ ഞാനിങ്ങനെ നാക്കിടുന്നത് ആ മധുരമധുരമായ സ്വർഗത്തിന്റെ രസം എന്റെ വായിലേക്ക് കിട്ടാനാണ് എന്ന് ആരംഭന ബിയുന റസൂലുള്ളാഹി. ഇവിടെ എല്ലാവർക്കും ഒരു സംശയം വരും, മിഅ്റാജിന്റെ മുമ്പല്ലേ ഫാത്തിമ ബിബിനെ പെറ്റത്? ശരി, അത് റസൂലുള്ള തടിയായിട്ട് തന്റെ ജസദായിട്ട് പോയ മിഅ്റാജ് ഒന്ന് മാത്രമാണ്. റൂഹിയായിട്ട് അല്ലാഹുവിന്റെ റസൂൽ കണക്കില്ലാത്ത മിഅ്റാജ് സ്വർഗത്തിലേക്കും പോയിട്ടുണ്ട്. അത് റൂഹിയായ പോയ സമയത്തിലായിരിക്കാം എന്ന് കഥകളൊക്കെ കാണാം. ആ ഫാത്തിമ ബിബിന്റെ പ്രിയപ്പെട്ട മകൻ ഹുസൈൻ, ഹസൻ തങ്ങളുടെ പാരമ്പര്യ സൈനുള്ള ഇങ്ങനെ വരുന്ന തങ്ങന്മാരാണ് നമ്മുടെ നാട്ടിൽ കാണുന്ന എല്ലാ തങ്ങന്മാരും. അതിൽ പല കബീലയൊക്കെ ഉണ്ട്. ബുഖാറയിൽ നിന്ന് വന്നവർ ബുഖാരിയും അതുപോലെ തന്നെ ജമലുല്ലൈലി. ഈ ജമലുല്ലൈലി ജമലുല്ലൈലി എന്ന് പറഞ്ഞാൽ എന്ത് എന്ന് എന്നോട് ചില ആൾക്കാർ ചോദിക്കലുണ്ട്. അത് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിന്റെ പേരക്കിടാവ്. യമനിലെ ലംബൽ എന്ന് പറയുന്ന പ്രദേശത്തിൽ ഒരു മഹാൻ ഉണ്ടായിരുന്നു. ആ മഹാൻ രാത്രി സമയത്ത് കിടന്നുറങ്ങലില്ല. ഇൻഷാ അല്ലാ ഞാൻ പിന്നീട് പറയാം. 24 മണിക്കൂർ ഇബാദത്ത് ചെയ്ത് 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 ജീവിക്കുന്ന ഒരു മഹാനാണ്. അതുകൊണ്ടാണ് നാട്ടുകാർ പേര് വിളിച്ചത് ജമലുല്ലൈലി. രാത്രി സഞ്ചരിക്കുന്ന വട്ടകം, അല്ല ഉറക്കില്ലാതെ ഇബാദത്ത് ചെയ്യുന്ന ആൾ ഏതാകട്ടെ, അങ്ങനെയുള്ള മഹാനായ അന്നത്തെ സയ്യിദ് സഖലൈനി ജിന്നിനിക്കും ഇൻസിനിക്കും നേതാവായ കുത്തുബായ ബഹുമാനപ്പെട്ട ആ തങ്ങളുടെ പാരമ്പര്യത്തിൽപ്പെട്ട ഒരു മകൻ കടലുണ്ടിലേക്ക് മുസല്ല വിരിച്ച് വരികയും അതിലുണ്ടായ മക്കളാണ് ഇന്ന് കാണുന്ന ഇവിടെയുള്ള കാട്ടുകയിലുള്ള തങ്ങന്മാരും അല്ലാത്ത ജമലുല്ലൈലി എന്ന് പറയുന്ന തങ്ങന്മാർ. അല്ലാഹു തആല അവർക്ക് ദീർഘ ആയുസ്സും ആഫിയത്തും അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. സാന്ദർഭികമായിട്ട് ഈ പരിപാടിന്റെ ഇടക്ക് ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളൂ എന്ന് മാത്രമുള്ളൂ. വിശദമായിട്ട് ഇൻഷാ അല്ലാഹ് ഇനി ഒരിക്കൽ നമ്മൾക്ക് പറയാൻ കേൾക്കുവാൻ അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ അബൂജഹലും കൂട്ടരടക്കത്തി ബദറിലുണ്ട്. നബിയും സ്വഹാബത്തെ റസൂലുള്ളാഹി തങ്ങൾ ദുആ ചെയ്തപ്പോ നല്ല മഴ വന്ന് സ്വഹാബികൾ കുളിച്ച് പെട്ടെന്ന് കാട്ട് കല്ലുകളെ കൊണ്ടുവന്നിട്ട് ഒരു ഹൗദ് ഉണ്ടാക്കി. ഇപ്പൊ കുന്നൊന്ന് വെള്ളം പോകുമ്പോ തടഞ്ഞു നിർത്താൻ ഒരു ഹൗദ്, ഒരു ടാങ്കി, ഒരു തടാകം ഉണ്ടാക്കി വെള്ളമല്ല സ്റ്റോക്ക് ചെയ്ത് കുളിച്ച് സന്തോഷമായി സുബഹി നിസ്കരിച്ച് റസൂലുള്ള പറഞ്ഞ് കടന്നുറങ്ങുക. അവർ ക്ഷീണം കൊണ്ട് എല്ലാവരും കിടക്കുന്നു. റസൂലുള്ള മാത്രം ഖൈമന്റെ ഉള്ളിലുണ്ട്. ബാക്കി എല്ലാരും ഇങ്ങനെ കടന്നിരിക്കുന്നു. ഇവിടെയാണെങ്കിലും 10 മണിക്ക് നിൽക്കുന്ന അബൂജഹലിന് 5 മണിക്ക് ഇഷാറത്തായി മഴ വന്നിട്ട് കുന്നുള്ള ഈ 1000 ഇവന്റെ വരുന്ന ആൾക്കാർ ഈ തിന്നതെല്ലാം കാലിയാക്കിയത് കുന്നിലല്ലേ. ഇത് മൊത്തം മയക്ക് വന്നിട്ട് എല്ലാം തായോട്ട് ഇറങ്ങി വന്ന് പറയണ്ട ഓനെ കിണറ്റിലും എന്ന് പറഞ്ഞിട്ടൊന്നും പലയില്ല. അബൂജഹലിനെ നോക്കുമ്പോ ഇപ്പോൾ പാസ്പോർട്ടിന് ഫോട്ടോ എടുത്തത് പോലെ പാതി മാത്രം കാണുന്ന പാതി ഭൂമിന്റെ അടിയിലുണ്ട്. താണോയി പച്ചാ പച്ചാ അബൂജഹിൽ വലിയൊരു ദാളിന്റെ കയ്യിലെടുത്തിട്ട് കാതിലേക്ക് ഇട്ടിട്ട് മണ്ണെടുക്കുന്നു. ഞമ്മളെ പോലെ ചെറിയ ഇട്ടങ്ക് മതിയാവല. 4 ഭാഗത്തും പറയണ്ട. അബൂജഹിൽ പറയാ കണ്ട മുഹമ്മദ് രാത്രി വന്ന് മാട്ടം വെച്ചി മയയും പറഞ്ഞു. അവനങ്ങനെ പറയും എന്ത് മുജിസാത്ത് കണ്ടാലും വിശ്വസിക്കാത്ത ഒരു മനസ്സിലേക്ക് അത് സിഹറായിട്ടേ കാണും. അത് അന്നും ഇന്ന് ഇങ്ങനെയാണ്. നുബുവത്ത് എന്ന് പറയുന്ന വാദത്തോടുകൂടെ അസാധാരണ സംഭവങ്ങൾ ഉണ്ടാവലാണ് മുജിസാത്ത്. റസൂലുള്ളാ വിചാരിക്കാത്ത ഖമറിനെ കീറി കാണിച്ചതും ഉടും സംസാരിച്ചതും മാന് സംസാരിച്ചതും റസൂലുള്ളാക്ക് മരങ്ങളും അതുപോലെ തന്നെ കല്ലുകളൊക്കെ സലാം ചൊല്ലിയതും. ഇവൻ പറഞ്ഞത് സിഹിർ എന്നാണ്. ഇവിടെയും തുടങ്ങി മുഹമ്മദിന്റെ സിഹിർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ റെഡിയാകുമ്പോഴേക്കാണ് അബൂജഹലിന്റെ കൂട്ടത്തിൽ നിന്ന് ഹക്കീം ബിൻ ഹുസ്സാം എന്ന് പറയുന്ന ഒരു ബാല്യക്കാരൻ 4 ഭാഗം ഇങ്ങനെ നോക്കി. സുബൈക്ക് ഒരു കുതിരപ്പുറത്ത് കയറിട്ട് തന്റെ കുതിരയെ നേരെ കൊണ്ടുപോകുന്നു. പോയിട്ട് നോക്കുമ്പോ സ്വഹാബത്ത് ഇങ്ങനെ കടന്നുറങ്ങാ, കാലിലേക്ക് ചെരുപ്പില്ല, തലക്ക് ടൊപ്പിയില്ല. ചില സ്വഹാബത്തിന് മുട്ടും പൊക്കളും അറിയുന്ന തുണി മാത്രമേ ഉള്ളൂ. ആയുധമില്ല, ഭക്ഷണമില്ല, ഒരു ഒരുക്കവുമില്ല, ഒരു ടെൻഷൻ ഇല്ലാതെ എല്ലാരും ഉറങ്ങാ. റസൂലുള്ളാഹി തങ്ങൾ ഖൈമയിലുണ്ട്. താഴെ നോക്കുമ്പോ ഈ ഹക്കീമിന്റെ പടയാളികൾ അബൂജഹൽ ഒരുക്കത്തിലാണ് പറഞ്ഞിട്ട് പറയല്ലേ എപ്രാളമില്ല. ഹക്കീമിൻ ഉസ്സാ മനസ്സിലാക്കിയല്ല, വേറുള്ള ആകെ 300 ചില്ലര ആൾക്കാർ. ആയുധമില്ല, പേടിയില്ല, ടെൻഷൻ ഇല്ലാതെ ഉറങ്ങുന്നു.
ഞമാണകളുടെ എപ്രാളത്തിൽ തുള്ളുന്ന് ചാടുന്ന് കൊല്ല് പിടിക്കുന്നു പറയുന്നത് ഇത് എന്ത് അവസ്ഥ എന്ന് കരുതിട്ട് നേരെ ഹക്കീമിൻ ഹുസാം അബൂജാഇലിലെ പട്ടാളത്തിലേക്ക് വന്ന് അബൂജാഇലിലേക്ക് നോക്കി എന്നിട്ട് ഊത്തുപത്ത് എന്ന് പറയുന്ന തൊണ്ടനെ കൊള്ള നോക്കിട്ട് പോയിട്ട് പറഞ്ഞു ഹക്കീം ഉപ്പാപ്പ ഞാനോട് ചക്കോ അബൂജാഹിലിന് ചെല്ലെങ്കിൽ ഓന് ചൂടാവും ഓ എന്നെ അടിക്കുമ്പോ ഞാൻ അടിക്കും പിന്നെ നമ്മൾ രണ്ടാളിത്തം ചെയ്യേണ്ടി വരും അത് വേണ്ട അത് മക്കത്ത് ചെയ്യാം അബ്ബാസ ഇല്ലാത്തോണ്ടിന് പോയിട്ട് കുറച്ചധികം ബാസല തല തല തിരുളില് ചെയ്യിക്കണ്ടേ കള്ളു കുടിക്കണ്ട മക്കത്ത് കുടിക്കണ്ടേ ഇത്ര വലിയ കുജിരി പോലത്തെ ബയറും വെച്ചിട്ട് അബൂജാഹിലിനോട് ഒരു പറയണോ യുദ്ധം വേണ്ട എന്ത് യുദ്ധം സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു അൻഹു അവിടെയുണ്ട് സിദ്ദീഖ് തങ്ങൾക്കുള്ള മകൻ നമ്മളോട് കൂടെയുണ്ട് അബ്ദുൽ കഅബ് സിദ്ദീഖ് തങ്ങളുടെ മകൻ അന്ന് അബൂജാഹിലിനോട് കൂടെ ആയിരുന്നു ഉബൈദത്ത് അവിടെയുണ്ട് ഉബൈദത്തിന്റെ ഉപ്പ ഉത്തുപത്തി ഇവിടെ ഉണ്ട് നിങ്ങളെ മോനല്ലാടുള്ള ഉബൈദത്ത് അല്ലേ പിന്നെ നിക്ക് ഓരോ കൊല്ലാൻ പോന്ന ഇത് വേണ്ട ഇത് അബൂജാഹിൽ എന്തോ കെണിയാണ് ഇതുവരെയും ഞങ്ങൾ മുഹമ്മദിനോട് കളിക്കാൻ പോയില്ല തിരിച്ചു വന്നിട്ടില്ല ആ അബൂജാഹിലിനെ മുസ്ലിം നോക്കും ഒരു ഭാഗത്ത് ചുളിഞ്ഞിട്ട് കാരണം എന്തറിയോ അത് മുഹമ്മദിന് പിന്നെ ശാപം ആയതുകൊണ്ട് അവനോട് പറയാം യുദ്ധം വേണ്ട ഞാൻ പോയിട്ട് നോക്കുമ്പോ ഊരെല്ലാം കടന്നുറങ്ങുന്ന യുദ്ധത്തിന്റെ ആയുധമില്ല മാത്രല്ലേ ഇവരെല്ലാം ഉറങ്ങുന്ന സിംഹങ്ങളാണ് വെറുതെ അവരെ ഞങ്ങൾ ഇങ്ങനെ തൊട്ടാൽ ഒറ്റ അടി വെക്കും ഞങ്ങൾക്ക് ആയതുകൊണ്ട് യുദ്ധം വേണ്ടാമെന്ന് പറയെ ഈ സമയത്തിലാണ് ഉത്തുപത്തും എല്ലാം അബൂജാഹിലിന്റെ അടുത്തേക്ക് പോയിട്ട് പറഞ്ഞു സലാമലിയ മുടിനെ ക്ലിയർ ആക്കുന്നു സബ്ബള് കുണ്ടിടുന്നു എന്തെല്ലാം ആയിക്കൊന്നുണ്ട് അബൂജാഹിൽ എന്നിട്ട് കേട്ട് അബൂയോ നേതാവേ ഞമ്മൾക്ക് യുദ്ധം ആവശ്യമില്ല എന്തോ നീ പറഞ്ഞ ആവശ്യമില്ല നിന്നോട് ആര് പറഞ്ഞതാ ഹക്കീം പറഞ്ഞ് ഉപ്പ ഈടുണ്ട് മോ ആടുണ്ട് മോൻ ആടുണ്ട് ഉപ്പ ഈടുണ്ട് ഞമ്മ ഒരു കുടുംബക്കാരല്ലേ വെറുതെ എന്തിനാണ് ഈ തളുവാറിലുള്ള പണി ഇത് ഞങ്ങൾക്ക് നിർത്തിക്കൂടെ ചാട്ടം ചാടിയെന്ന് മാത്രമല്ല കോടതന്മുകളിൽ പിടിവാളസ്തമിലണവായി തിരികിടമുകുട തലമുടി നീർത്തി തലകുടൈവായേരുത്തി തിരുളറുതായേ ണവായി തിരികിടമുടം തലമുടി നീർത്തി തലകുടൈവായേ ഇത് കേട്ടപ്പോ അബൂജാഹിൽ ചോദിച്ചല്ല ഉത്തുപത്ത് ഇത് നിന്റെ അഭിപ്രായമല്ല നിന്നോട് ആരോ ഫിത്നാക്കിയതാണ് അപ്പൊ ഉത്തുപത്ത് പറഞ്ഞു ഹക്കീമാണോ ഓ ഹക്കീം പണ്ട് ഫിത്നക്കാരനാ ഇനി ഇവരുടെ ഇവന്റെ ഫിത്ന തുടങ്ങിയാൽ ആൾക്കാർ രണ്ടാ അവിടുന്ന് അഖിനസിന്റെ ഫിത്നെ കേട്ടിട്ട് 300 ആളെ പോയി ഇവിടുന്ന് എല്ലാരും പോയെങ്കിൽ ബുദ്ധിമുട്ടാകുമെന്ന് കരുതി അബൂജാഹിൽ പ്രസംഗിക്കാന്നില്ല പെട്ടെന്ന് അബൂജാഹിൽ ചാടി എടുന്നിട്ട് തന്റേതായ വാള് പരത്തി പിടിച്ചിട്ട് ഊതിരക്ക് ഒറ്റ ചാട്ടം ചാടിയെന്ന ഊതിരന്റെ മീതക്ക് പ്രസറിൽ ചാടി ബുള്ളറ്റിന്റെ മീതക്ക് ചാടിട്ട് തലമുടി നീർത്തി തലകുടൈവായ തന്റെ തലന്റെ മുടി ഇതുവരെയുള്ള മുടി വരെയുള്ള മുടിയാണ് ഇന്ന് ചില ആൾക്കാർക്കുള്ള മുടി ഇതുവരെ കാണാം പെണ്ണുങ്ങൾക്കല്ല ആണുങ്ങൾക്ക് ഇത് ആഫ് അബൂജാഹിൽ അത് ഫുൾ അബൂജാഹിൽ നീണ്ട മുടിയിട്ട് അബൂജാഹിൽ തലയെ കുണിച്ച് തന്റെ വാള് ഹേമ പിടിവാൾ പൊന്നിന്റെതായ പിടിയുള്ള ആ വാള് മേനോട്ട് ഉയർത്തി തിരുളറുബായെ തന്റെ കുതിരക്ക് ആക്സിലറേറ്റർ കൊടുത്ത് സാധാരണ 3:60 പിന്നെ കുറച്ചു പോകുമ്പോ 80 പിന്നെ 120 ഇത് മുഞ്ഞാന്ന് അയാൾ മുളവ് വെച്ച് തലയിപ്പോയി അബൂജാഹിൽ ചൊടി കൊണ്ട് 3 സ്പീഡ് ഒക്കെ തിരു 1 2 3 120 തന്നെ കുതിരനെടുത്തു കുതിര ഇങ്ങനെ പാറന്ന് താടി വരുമ്പോ അബൂജാഹിൽ പറയുന്നു വാടാ എല്ലാരും പിടിച്ച് എഴുന്നേറ്റ് നബിയും സ്വഹാബത്തീർ അങ്ങ് ഇങ്ങനെ നോക്കുകയാണ് വാ എല്ലാരും പടത്തൊപ്പികൾ ധരിക്കുക പടച്ചെരുപ്പുകൾ ഇടുക പട ഷർട്ടുകൾ ഇടുക പട വാളുകൾ റെഡിയാക്കുക എവിടെയാ ബാൻഡടിക്കുന്ന ആൾ എവിടെയാ മുട്ടുന്ന ആൾ പാടുന്ന ആളോട് വാ നമ്മൾക്ക് തുടങ്ങാം എത്താമെന്ന് പറഞ്ഞപ്പോ എല്ലാവരും ഇങ്ങനെ റെഡി റെഡിയായി നിൽക്കുമ്പോഴേക്കാണ് അബൂജാഹിന്റെ പട്ടാളത്തിൽ നിന്ന് ധീരനായ ഒരു ചെറുപ്പക്കാരൻ കുതിരപ്പുറത്ത് കയറിഞ്ഞിട്ട് നേരെ യഥാ നബി തങ്ങൾക്കുള്ള ഹദറത്തിലേക്ക് ഓടി പോകുമ്പോ
കഥയുടെ നല്ല മർമ്മ പ്രധാനമാകപ്പെട്ട ഭാഗം ഇൻഷാല്ലാ നാളെ പറയുവാൻ കേൾക്കുവാൻ അല്ലാഹു തആല തൗഫീക് നൽ മാറാകട്ടെ. ആമീൻ ബി റഹ്മതിക യാ റഹമർ റഹീമീൻ ബി ഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. യാ റബ്ബി സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി അഹ്ലിൽ ബൈത്തി സല്ലിം. അസ്സലാമു അലൈക്കും.